കേശവീയം രണ്ടാം സർഗം മണിപ്രാർത്ഥന. അനന്തരം ശ്രീകമിതാവൊരു നാൾ സ്യമന്തകം കാൺമതിനെന്നു ചൊല്ലി അനന്തഹേമാഭ കലർന്നു ഭവ്യം പുലർന്ന ഭാമാഭവനം ഗമിച്ചാൻ. ആത്മീയ കൃത്യങ്ങൾ വെടിഞ്ഞു വേഗാൽ ആ ബാലവൃദ്ധം പുരവാസി ലോകം അണഞ്ഞു കണ്ണൻ തിരുമേനി കണ്ണാൽ നുകർന്നു സംതൃപ്തി വരാതെ വീണ്ടും. കാർവേണിമാർ കൗതുകമോടയയ്ക്കും കടാക്ഷജാലം പിറകെയണഞ്ഞു. ചിന്നും ചിദാനന്ദമരന്തസാരം ഇരുന്നൊരിന്ദിരമാല പോലെ മുരാരിതൻ മോഹനമെയ്യിൽ നിന്നും ആന്താർശരൻ തന്നെ ലഭിക്കമൂലം മാർഗസ്ഥരാം മഹിളാജനങ്ങൾ വൈദർഭിമാരായി വിളങ്ങിയപ്പോൾ പദങ്ങൾ കുമ്പിട്ടു കൃതാർത്ഥരായ ജനങ്ങൾ തൻ ഭക്തിമയാംബുരാശി മുകുന്ദമന്ദസ്മിത വെണ്ണിലാവീറ്റ് ഉയർന്നു വേലാധികം ഉല്ലസിച്ചു. എൻ വന്ദനം നന്ദനമായി നന്ദൻ തന്നന്ദനൻ എന്നു ജനങ്ങളെല്ലാം ആനന്ദമാകുന്നൊരു ചന്ദനച്ചാറണിഞ്ഞ് നെഞ്ചാർന്നു വണങ്ങി നിന്നാർ. അറിഞ്ഞു കൃഷ്ണാഗമനം മനസ്സിൽ നിറഞ്ഞുയർന്നോരു കുതൂഹലശ്രീ നയിച്ചു തീ മാളിക തൻ്റെ മേലേ നിലയ്ക്കു ഭാമാ സുകുമാരദേഹം. മനസ്സു മോഷ്ടിച്ചു മറഞ്ഞുമേവും മൈക്കണ്ണിയെ കണ്ടു പിടിക്കുവാനായി മുകുന്ദനേത്രം മണിമേട കാൺമാൻ മോഹിച്ച ഭാവത്തോടണഞ്ഞിതുള്ളിൽ. സസംഭ്രമം ചെന്നെതിരേറ്റു ഭാമാ ചക്ഷുസ്സുടൻ സ്വാഗത വാക്യമോദി സൗഹാർദ്ദമുൾക്കൊണ്ടതിനോടുകൂടി സരോജനേത്രാംഗം അണഞ്ഞു വീകാൽ. ദൈത്യാരിയെത്തുന്നതറിഞ്ഞു സത്രാജിത്താതരത്താലിടും നീറ്റുമന്ദം സാമോദമേതൽ സവിധത്തിലെത്തി പ്രേമോദയം പൂണ്ടെതിരേറ്റിരുത്തി. പൊന്നിൻ കതിർ പൂങ്കുല തിങ്ങി വിങ്ങി തിളങ്ങിടും സദനാന്തരശ്രീ മഞ്ജുപ്രഭം മഞ്ഞവെയിൽ പ്രകാശം ഘനീഭവിച്ചെന്ന വിധം വിളങ്ങി. ചിന്നുന്ന പൊന്നിൻ പ്രഭതൻ പ്രഭാവം പ്രാപിച്ച പത്മീക്ഷണ ദേഹമപ്പോൾ ചാഞ്ചല്യമില്ലാത്തൊരു ചഞ്ചലാളി കലർന്ന കാർക്കൊണ്ടൽ കണക്കീ മിന്നി. അമൂല്യരത്നങ്ങൾ സമുല്ലസിക്കും സുവർണ സിംഹാസനം ഉജ്ജ്വലാഭം അലങ്കരിക്കുന്ന മുരാരി തന്നോടവൻ കനക്കും കുതുകീല ചെന്നാൻ. ഹരി ഭവാൻ പാദമണയ്ക്കയാലീ ഗൃഹത്തിനുണ്ടായി പവിത്രഭാവം സാഫല്യവും സാമ്പ്രതം ആത്മജന്മ മനോരഥത്തെ
തന്നാനെനിക്കായൊരു ചാരുരത്നം നന്നായി പ്രസാദിച്ചിഹ ലോകബന്ധു ഭവാൻ ഗ്രഹിപ്പാനതു ചൊൽവതിനായി വരേണമെന്നോർത്തിതു മുന്നമേ ഞാൻ. അമന്തവാത്സല്യമോടെന്നുമെന്നാൽ ആരാധ്യമാനം സുതരാം പവിത്രം അതിങ്ങു നിത്യം കമലാവിലാസം അതിപ്രഭാവത്തോടു ചേർത്തിടുന്നു. കാമാനുകൂലം വിഭവം കലർന്നു രമിച്ചു കൊള്ളുവാനുകുന്ന വണ്ണം മാഹാത്മ്യമേറുന്നൊരതിങ്കലാശ പലർക്കുമുണ്ടിങ്ങു വളർന്നിടുന്നു. അതിൻ്റെ ഉത്കർഷമറിഞ്ഞിടുമ്പോൾ ഭവാനുദിക്കും പ്രമദാകുലത്വം എന്നോടു സൗഹാർദ്ദ വിശേഷവും മേൽ വന്നിടുമെന്നോർത്തു വസിച്ചിടുന്നേ. വിശേഷമെല്ലാം വിധി പോൽ പറഞ്ഞ വിശുദ്ധനേവം വിരമിച്ച നേരം തദീയ സാരസ്യ ചമൽകൃതാത്മാ താപിഞ്ച സൂനാഞ്ചിത മൂർത്തി ചൊന്നാൻ. സുഹൃന്മണി നിൻ സുഹൃതാതിരേകം സുഖം മനസ്സിന്നരുളുന്നു പാരം. സുവർണമീ വണ്ണമെഴുന്ന രത്നം സുരേന്ദ്ര സത്മത്തിലും ഇല്ലയല്ലോ. മനസ്സിൽ മോദാതിശയം ത്രിലോകി മഹസ്സിനേവം പുലരും പ്രകാശം വപുസുഖത്തെ കരുതാതെ ചെയ്ത് തപസ്സുതേ വിസ്മയനീയമത്രേ. കാമപ്രദം നിൻ മണി കാണുവാനൻ കണ്ണിന്നു കൗതൂഹലം ഉണ്ടുപാരം. സ്ഥാനത്തിൽ നിന്നായതു പോയിടാതെ പാലിപ്പതിന്നും പരമാഗ്രഹം മേ. മുരാരിതൻ വാക്യഗുണം ഗ്രഹിച്ചു മുതിർന്ന മോദാംബുധി തന്നിൽ മുങ്ങി മനോജ്ഞാകും മണി കൊണ്ടുവന്നു മാനിച്ചു ധന്യൻ തിരുമുൻപിൽ വച്ചു. ചൂടേതുമില്ലാതെ നിജപ്രകാശം ചേർന്നുജ്വലിക്കും ചെറുഭാസ്കരൻ പോൽ ചൂഴും മഹാശുഭ്രതരാം ശുചാലം ചൊരിഞ്ഞു ശോഭിച്ചു മണിപ്രകാന്തം. തത്രത്യനാനാമണി ഹേമപങ്ക്തി തദീയ കാന്തി ഛട കൊണ്ടുമങ്ങി വിദ്യുൽ പ്രദീപം വിലസുന്ന നേരം മറ്റുള്ള ദീപാവലി എന്ന പോലെ. മണീവിലാസം രമണീയ രൂപം മനസ്സിലോർത്ത മധുവൈരിദേവൻ മനോഹര സ്മേര മുഖാരവിന്ദൻ മാനിച്ചു ചൊന്നാനവനോടീ വണ്ണം. മനുഷ്യലോകത്തിനു ദേഹയാത്രയ്ക്കാവശ്യമായി വേണ്ടതിലൊന്നു വിത്തം അതേറ്റമേകീടുമിദേവമാർന്ന ഭവാനുപൂർണം കൃതകൃത്യഭാവം. എന്നാൽ ഭവാനുള്ളിൽ ഇതൊന്നു മാത്രം നന്നായി വിചാരിച്ചു വസിച്ചിടേണം. വിശിഷ്ടമാം മോദമെഴുന്ന ദിക്കിൽ വിഷാദബീജങ്ങൾ ഒളിച്ചുമേവും. സമാന ഭാവത്തെ ഒരാൾ കവിഞ്ഞ വങ്കലുണ്ടാതസൂയന്യായം അനർത്ഥജാലങ്ങൾ വന്നു ചേർപ്പാൻ നിരർത്ഥമായും തുനിയും ജനങ്ങൾ. സ്ത്രീയും സഖി സംശയമില്ല മണ്ണിൽ സ്ത്രീയും നിമിത്തം കലഹത്തിനെല്ലാം അതിന്നു ലാക്കായി വരാതിരിപ്പാൻ
മുതിർന്നുപായം കരുതിയിടണം നീ. ആയത്നമായിങ്ങു സുഖിപ്പതിനും സപത്ന സന്ത്രാസമൊഴിപ്പതിനും രത്നം ഹരിക്കുന്നൊരു പാർത്ഥിവൻ നീ രത്നത്തെ നൽകിയിടുക യുക്തമത്രേ. ഇതിങ്കൽ നിന്നുള്ള ധനങ്ങളെല്ലാം വിശങ്കമിങ്ങേകുവനില്ല ഭേദം. നൃപങ്കലായാലിതു പാലിതം താൻ ശിവങ്കമേവും ശശിലേഖ പോലെ. ധനത്തിലോ രത്നവരത്തിലോ മേ മനസ്സിലില്ലാശ നിനയ്ക്കധീമൻ. ശുഭത്തെ വാഞ്ചിച്ചതു ചൊല്ലി ഞാൻ തേ ഹിതത്തെ മാത്രം പറയണമല്ലോ. അരാതിയാൽ കേടുവരാതെ കണ്ടീ രത്നം സയത്നം സതതം ഭരിപ്പാൻ. തവാത്മധൈര്യം തിരളുന്നുവെന്നാൽ തരേണമെന്നില്ലേതിരുന്നിടട്ടെ. ഏവം മുകുന്ദോദിതമാം ഹിതോക്തി അവന്റെ ഹൃത്തിന്നഹിതോക്തിയായി. വിത്തം കൊടുക്കേണ്ടി വരുന്ന കാര്യം ലുബ്ധന്റെ കർണത്തിനു ശല്യമല്ലോ. എന്താണു ചെയ്യേണ്ടതിതിങ്കലിപ്പോ, എന്താണു ചൊല്ലേണ്ടതു ദൈവമേ ഞാൻ. ചെന്താരിൽ മാതിൻ നിയത സ്വഭാവം സന്താപമേകിടുക തന്നെയോവാൻ. സന്താപമാർജിപ്പതിനപ്രകാരം സന്താപമാർജിച്ചത കാത്തുകൊള്ളുവാൻ. സന്താപമന്യാർത്ഥനയി ഗ്രഹിച്ചാൽ സന്താപമന്യാർത്ഥന തള്ളിയാലും. പാലാഴി തന്നിൽ പലനാൾ വിഷത്തോടൊന്നിച്ചു വാണിട്ടു പിരിഞ്ഞ നേരം ഓർമ്മയ്ക്കു സന്താപഗുണം തദീയം ഗ്രഹിച്ചു പോന്നാളിവളില്ലവാദം. ശ്രീസന്നിധേകാതെ ഇരുന്നിടാമോ, ശ്രീപാത്രമായോരിതു വേർപ്പെടാമോ. ഏതാകിലും യത്നവിശേഷലബ്ധം രത്നം കൊടുപ്പാനെഴുതല്ല നൂനം. മനസ്സിലീ വണ്ണമുദിച്ച മാന്യം മറച്ചു വീണ്ടും വിനയം വഹിച്ചു. മഹാമനസ്കൻ മധുവൈനിയോടു മന്ദസ്മിതം പൂണ്ടവനും പറഞ്ഞാൻ. എന്തെങ്കിലും നിൻ തിരുമേനി ചൊന്നാൽ എനിക്കു പക്ഷാന്തരമില്ലതെല്ലും. ഇതിങ്കൽ നിന്നുത്തരപക്ഷമത്രേ എനിക്കുമിന്നുത്തരപക്ഷമോർക്ക. മദീയമാം മന്ദിരം അത്രയല്ല, മദീയമാകും മണിയും മഹാത്മൻ. മദീയമായിടിന ജീവിതത്തിൻ സർവസ്വവും നിന്നുടെ തന്നെയല്ലോ. എന്നല്ല ബ്രവല്ലഭ നിന്റെ ആത്മ സാന്നിധ്യമില്ലാത്തൊരു ദേശമുണ്ടോ. എന്നാകിലും രത്നമിതം നിനക്കു കാണുന്നതിൽ നിന്നൊരു ഭേദവും ഞാൻ. നിൻചാര ചക്ഷുസ്സു നിരന്നു നിത്യം സഞ്ചാരവം ആർന്നിങ്ങു വിളങ്ങിടുമ്പോൾ എഞ്ചാരു രത്നത്തെ എടുത്തുകൊള്ളുവാൻ നെഞ്ചാരു ധൈര്യത്തിൽ നിറുത്തിടുന്നു. ഭവാൻ കനിഞ്ഞെന്നുടെ നന്മകൾക്കു ഭർത്തൃത്വമേറ്റങ്ങു വസിക്കുമെങ്കിൽ ഭയം വെടിഞ്ഞീ മണിഭംഗമെന്നീ ഭരിക്കുവോൻ ഞാൻ ഭരണീയ ബന്ധോ. വരാനിരിക്കുന്നതു കൂടിയോതും വാക്കീവിധം കേവലം ഓർത്തിടാതെ വധിച്ചു മോതാൽ വിരമിച്ചു ധന്യൻ. വിധിക്കു വാഗ്ദേവി വിധീയയല്ലോ. എന്നാൽ ഭവാൻ ചൊന്നതുപോലെ തന്നെ പിന്നീടു കാണാമിനി എന്നു ചൊല്ലി ദയാർഹമായുള്ളൊരവന്റെ ലോഭം
നിനച്ചുകൊണ്ടച്യുതനും തിരിച്ചു. മകൾക്കെഴും ദൃഷ്ടി തനിച്ചു പോയാൽ മാഴ്കീടുമെന്നുള്ളിൽ നിനച്ചവണ്ണം അവൻ മുകുന്ദൻ അനുയാത്ര ചെയ്തു. തദാജ്ഞ കൈക്കൊണ്ടു മുതാ മടങ്ങി. തനിക്കു പോകാൻ കഴിയുന്ന ദൂരം വരേക്കു താനേ പിറകെ നടന്നു. വരാങ്കി തൻ ദൃഷ്ടി വരേക്ഷണത്തെ പുണർന്നു പെട്ടെന്നു മടങ്ങി മന്ദം. പോനീടാവിയ മിഴിപ്പാവന ശ്രീ പത്മീക്ഷണൻ തൻ പദലക്ഷമം പങ്ക്തി പതിഞ്ഞുര പദ്ധതിങ്കലുള്ള പാംസുബ്രജത്തെ പരമാദരിച്ചു. പാദങ്ങളെ ചേർത്തു പവിത്രഭാവം പാരിന്നു നൽകി പരമാത്മരൂപൻ. പത്മാലയോല്ലാസദാനർക്കതത്തുല്യം പ്രാപിച്ചു സായം നിലയം മുകുന്ദൻ. ഞാൻ തന്ന രത്നം കമലേശ്വരനായി താൻ തോന്നിയാം നീ അരുളാഞ്ഞതെന്തേ എന്നേവമാ യാദവനോടു കോപം കലർന്ന പോലാശു ചുവന്നു സൂര്യൻ. സഹിക്ക വേണം ജഡചാപലത്തെ സാധാരണം താനിതു പാരിടത്തിൽ. ഏവം പയശ്ചാലനമാം ഛലത്താൽ ചൊന്നാൻ സരസ്വാനഥ സൂര്യനോടായി. എന്നാൾ വരേക്കുണ്ടു വസുപ്രഭാവം അന്നാൾ വരേക്കും വിലസും പ്രതാപം എന്നാണു ചൊല്ലുന്നതു മിത്രദേവൻ. മന്ദാഭനെന്നോർത്തിതു ലുബ്ധരപ്പോൾ. അനിത്യമാം ശ്രീമഹിമാവിയന്നിട്ടത്യുന്നത സ്ഥാനമിടുത്തിടുന്നോൻ അനർത്ഥമാമഴിയിൽ വീണുപോം. അന്നത്രേ അവൻ ചൊന്നതു തത്വമോർത്താൽ. അധസ്ഥലത്തിൽ സ്ഥിതി ചെയ്തവർക്കു മറഞ്ഞുവെന്നാലും അവൻ മഹാത്മാ. സൗധാഗ്രഭാഗസ്ഥിതർ കാണുമാറായി വീണ്ടും തെളിഞ്ഞങ്ങു വസിച്ചുവല്ലോ. വിവേകഹീനന്നു വിശിഷ്ടരത്നം കൊടുത്ത നമ്മെ കടൽ വർണ്ണനിപ്പോൾ കാണേണ്ട എന്നോർത്തത പിൻവലിച്ചു. പാദങ്ങളർക്കൻ തരസാമറഞ്ഞാൻ. സമീക്ഷിതൻ താൻ ബഹുവാരമേവം സമീക്ഷനായിടും അടുത്ത നാളും. എന്നാകിലും ഹന്ത സുവൃത്തനർക്കൻ മറഞ്ഞ നേരത്തഥ മാഴ്കിലോകം. കുറഞ്ഞ ചൂടും പ്രഭയും ക്രമേണ കലർന്നു കഷ്ടം ശ്വസനപ്രഭേദം. കഴിഞ്ഞിടുന്നു ദിനമെന്നുഴന്നു കരഞ്ഞിത തുച്ഛത്തിൽ വിഹംഗമങ്ങൾ. ധനം നരന്മാരിൽ അനിത്യമെന്ന സ്യമന്തകസ്വാമി ധരിപ്പതിനായി അമന്തഭാസിന്ദിവരേക്കു നൽകി പിരിഞ്ഞു പത്മാലയ പത്മമപ്പോൾ. വിഭാവസുത്വം ദൃഢമിങ്ങുമുണ്ടെന്നുദാഹരിച്ചിട്ടിരുളോടു നൂനം. പ്രദീപജാലങ്ങളുടൻ തെളിഞ്ഞ പ്രദോഷകാലം പകൽ തന്നെയാക്കി. ഏവം പ്രദീപതത്തിയാൽ ഇതരിജ്ഞമാകും ഭാവം കലർന്ന പുരിതൻ പ്രഭ കണ്ട നേരം. ദ്യോവും തുനിഞ്ഞുടു കദംബകമായിടുന്ന ദീപങ്ങളാശു തെളിപ്പതിനായി തുടങ്ങി. സന്ധ്യാവിലാസമിതുപോലെ വിളങ്ങിടുമ്പോൾ സാന്ധ്യങ്ങളാം വിധികൾ വേണ്ട വിധം നടത്തി. ഭാമാവിലാസമയമാം അമൃതാഴിങ്കൽ നിർമ്മഗ്നമായ മനമോടു മുരാരിമേവി. മണിപ്രാർത്ഥനം 2ാം സർഗം സമാപ്തം.